ചലച്ചിത്ര താരം അനിൽ നെടുമങ്ങാടിന്റെ മൃതശരീരം തിരുവനന്തപുരത്ത് എത്തിച്ചു. തൈക്കാട് ഭാരത് ഭവനിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. ഷഫീദ് റാവത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഷഫീദ്, വലിയൊരു ആൾക്കൂട്ടം ഇപ്പോൾ ഭാരത് ഭവനിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത്? അരുൺകുമാർ, 7:20 അന്തരിച്ച അനിൽ നെടുമങ്ങാടിന്റെ ഭൗതിക ശരീരം തിരുവനന്തപുരത്തേക്ക് എത്തിച്ചത് തിരുവനന്തപുരം ഭാരത് ഭവനിലാണ് പൊതുദർശനത്തിന് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ പൊതുദർശനം പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹത്തെ നെടുമങ്ങാട് വീട്ടിലേക്ക് മറ്റ് സംസ്കാര ചടങ്ങുകൾക്കായി അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുപോവുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ സൗഹൃദങ്ങളുടെ ഒരു വലിയ കൂട്ടം ഈ ഭാരത് ഭവനിൽ കാണാമായിരുന്നു. പലരും കരഞ്ഞുകൊണ്ടടക്കം അവസാനമായി ഇരുന്നു നോക്ക് അനിൽ നെടുമങ്ങാടിനെ കാണാനെത്തിയവരായിരുന്നു. മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അതേപോലെ തന്നെ MLA ശബരിനാഥൻ അടക്കമുള്ള ആളുകളും ഇവിടേക്ക് എത്തി അദ്ദേഹത്തിന് ആദരാജ്ഞങ്ങൾ അർപ്പിച്ചു. ഇപ്പോൾ ഇവിടുത്തെ പരിപാടി ഇവിടുത്തെ പ്രദർശനം പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം തിരുവനന്തപുരത്ത് നെടുമങ്ങാട്ടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. നെടുമങ്ങാട്ടെ വീട്ടിലെ 9:00 സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാത്രിയിൽ തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കും അല്ലേ? അങ്ങനെ തന്നെയാണ് നമുക്കിപ്പോഴും ലഭ്യമാകുന്ന വിവരം. അദ്ദേഹത്തിന്റെ മറ്റു കുറച്ച് സുഹൃത്തുക്കൾ കൂടി എത്താനുണ്ട് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ഈ ബന്ധുക്കളിൽ നിന്നും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സംസ്കാര സ്ഥലങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. ഏതായാലും നെടുമങ്ങാടേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അമ്മയടക്കമുള്ള ആളുകളാണ് വീട്ടിലുള്ളത്. സ്വാഭാവികമായും അവിടെ കുറച്ചു നേരം സമയമെടുക്കുമെന്നുള്ളതാണ് സുഹൃത്തുക്കളുടെ വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇവിടുന്ന് വളരെ വേഗം ഈ പൊതുദർശന ഇത് പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഈ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അല്പസമയത്തിനുള്ളിൽ ഇവിടുന്ന് ഈ ആംബുലൻസ് ഇവിടെ നിന്ന് തിരിക്കും. അതിനുശേഷം വീട്ടിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം വെച്ചതിനു ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകളിലേക്ക്. ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകുന്നത്. അനിൽ നെടുമങ്ങാടിന്റെ ഭൗതിക ശരീരം ഇപ്പോൾ ഭാരത് ഭവനിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. വലിയൊരു സൗഹൃദ വലയം ഇപ്പോൾ ഭാരത് ഭവനിൽ അനിൽ നെടുമങ്ങാടിന്റെ ഭൗതിക ശരീരം അവസാനമായി ഒന്ന് കാണാൻ എത്തിച്ചേരുകയും ചെയ്യുന്നു.